എസ് ഡി കോഡിൽ അവസാനമായി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കേന്ദ്ര സർക്കാർ തന്നെ പുതുതായി കൊണ്ടുവരാൻ പോകുന്ന സഞ്ചാർ സാഥി എന്ന പോർട്ടലിനെ കുറിച്ചാണ്. നമ്മുടെ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതെങ്ങനെ നമുക്ക് ട്രാക്ക് ചെയ്ത് അതിലെ ബ്ലോക്ക് ചെയ്തെടുക്കാം എന്നുള്ള കാര്യം ഒരു ഔദ്യോഗിക സംവിധാനം തന്നെ അതുമായി ബന്ധപ്പെട്ട് വരികയാണ്. അതെന്താണ് എന്നുള്ളതാണ് നമ്മൾ വേഗത്തിൽ നോക്കുന്നത്. അപ്പോൾ സഞ്ചാർ സാഥി എന്ന പേരിൽ അത് വരികയാണ്. കേന്ദ്ര ടെലികോം വകുപ്പിന് കീഴിലെ ഒരു പോർട്ടലാണ് ഈ സംവിധാനം. പോർട്ടൽ സേവനം 2019 മുതൽ തന്നെ നിലവിലുണ്ടെങ്കിലും അത് കുറെ കൂടി സംസ്ഥാനങ്ങളിലേക്ക് സഞ്ചാർ സാധി വ്യാപിപ്പിക്കുകയാണ്. 4 സ്ഥലങ്ങളിലാണ് പ്രധാനമായും നിലവിൽ ഉള്ളത്. ഇനിയിപ്പോൾ അത് വരാൻ പോകുന്ന ഇടങ്ങൾ നിലവിൽ ഡൽഹി, ഗോവ, മഹാരാഷ്ട്ര, ദാദ്രാനഗർ ഹവേലി എന്നിവിടങ്ങളിലാണ് നിലവിൽ ഇത് ഉപയോഗിക്കുന്നത്. ഇനി കേരളമടക്കം എല്ലാ സംസ്ഥാനങ്ങളിലും സഞ്ചാർ സാധിയുടെ പ്രവർത്തനം കാര്യക്ഷമമായി ഉപയോഗിക്കുകയാണ്. അന്വേഷണ ഏജൻസികളെ സംബന്ധിച്ചൊക്കെ നിർണായകമായിട്ടുള്ള ഇടപെടലായിരിക്കും ഇത്. സഞ്ചാർ സാധ്യയുടെ സേവനങ്ങൾ എന്ന് പറയുന്നത് ഇവയൊക്കെയാണ്. പ്രധാന ആകർഷണം അതിന്റെ സെൻട്രൽ എക്യുപ്മെന്റ് ഐഡന്റിറ്റി രജിസ്റ്റർ, CEIR. നമുക്ക് ഒരു ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് വേഗത്തിൽ അതിൽ ഫോൺ ബ്ലോക്ക് ചെയ്യിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ ചെയ്യാൻ ഈ പോർട്ടൽ ഉപയോഗിക്കാം എന്നുള്ളതാണ്. IMEI ഉപയോഗിച്ച് ബ്ലോക്ക് ചെയ്യാൻ ഒരു നെറ്റ്വർക്കിലും ഉപയോഗിക്കാനാവില്ല. ഉപയോഗിച്ച് ബ്ലോക്ക് ചെയ്താൽ ഒരു നെറ്റ്വർക്കിലും പിന്നീട് നമ്മുടെ ഫോൺ ലഭിച്ച ആളുകൾക്ക് അത് ഉപയോഗിക്കാൻ കഴിയില്ല. നഷ്ടപ്പെട്ടാലോ മോഷ്ടിക്കപ്പെട്ടാലോ അല്ലെങ്കിൽ ഈ നമ്പർ ഉപയോഗിച്ച് ബ്ലോക്ക് ചെയ്താൽ പിന്നീട് അത് ഉപയോഗിക്കാൻ കഴിയില്ല. മോഷ്ടിച്ച ഫോൺ ആരെങ്കിലും ഉപയോഗിച്ചാൽ അത് ട്രേസ് ചെയ്യാൻ പോലും കഴിയും എന്നുള്ളതാണ്. അത് അന്വേഷണ സംഘങ്ങളെ സംബന്ധിച്ച് ഉപകാരപ്പെടുന്നതാണ്. മൊബൈൽ കണ്ടെത്തിയാൽ അത് പോർട്ടലിലൂടെ നമുക്ക് അറിയാം. ആ ഒരു അപ്ഡേഷൻ നമുക്കും കിട്ടും. നമ്മുടെ കംപ്ലയിൻറ്റ് രജിസ്റ്റർ അടക്കം അതിൽ നൽകിയാൽ അതിൻ്റെ എല്ലാ അപ്ഡേഷൻസും നമ്മളെ കിട്ടും. ഒപ്പം അപരന്മാരെ കണ്ടെത്താനുള്ള അസ്ത്ര എന്ന സേവനവും ഇതിൻ്റെ ഭാഗമായി ഉണ്ട്. 9 സിം കാർഡിൽ കൂടുതൽ ഉപയോഗിക്കുന്നവരെ കണ്ടെത്താൻ ഈ ASTR അസ്ത്ര എന്നുള്ള സംവിധാനം ഉപയോഗിക്കും. അങ്ങനെ വിപുലമായിട്ടുള്ള പദ്ധതികളാണ് ഇതിൻ്റെ ഭാഗമായി വരുന്നത്. നിർമ്മിത ബുദ്ധി ഉപയോഗപ്പെടുത്തി ഇത് മോഷ്ടിച്ചാളുടെ മുഖമടക്കം തിരിച്ചറിയാൻ കഴിയും. സാധാരണക്കാര ആളുകളെ സംബന്ധിച്ചേക്കാൾ കൂടുതൽ അന്വേഷണ ഏജൻസികൾക്കായിരിക്കും ഇത് ഉപയോഗിക്കാൻ അറിയുന്നത്. ഒപ്പം നമ്മുടെ ഫോണിനെ കുറിച്ചറിയാൻ KYM എന്ന് പറയുന്ന സംവിധാനം കൂടി ഈ പോർട്ടലിൽ ഉണ്ട്. IMEI നമ്പർ ഉപയോഗിച്ച് ഫോൺ വ്യാജമാണോ എന്നതടക്കം അറിയാനുള്ള സംവിധാനം ഈ പോർട്ടൽ വഴി ലഭിക്കുകയാണ്. ഒപ്പം ആവശ്യമില്ലാത്ത കണക്ഷനുകൾ ഉണ്ടെങ്കിൽ അത് വിച്ഛേദിക്കാനും ഇതുമായി ബന്ധപ്പെട്ട് സാധിക്കും എന്നടക്കമുള്ള നിരവധി പ്രത്യേകതകളാണ് വരുന്നത്. അപ്പോൾ 4 സ്ഥലങ്ങളിലാണുള്ളതെങ്കിൽ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും അതിൻ്റെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ കേന്ദ്ര ടെലികോം മന്ത്രാലയം ഓരോ ദിവസങ്ങളിലായി പുറത്തുവിടുകയാണ്. ഉടൻ തന്നെ അത് കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിപ്പിക്കും.